ഹായ്, എല്ലാ പേർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കേസരിയാണ്. നമുക്ക് എങ്ങനെയാണ് സ്വാദിഷ്ടമായ ഒരു കേസരി തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ, ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്, അതുപോലെ രണ്ട് കപ്പ് പഞ്ചസാര വേണം. പിന്നെ നമുക്ക് ഈ റവ ഇതിൽ വറുത്തതിന് ആവശ്യമായ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, പിന്നെ ആവശ്യത്തിന് നെയ്യ്, പിന്നെ രണ്ട് ഗ്ലാസ് തിളപ്പിച്ച വെള്ളം, കേസരി തയ്യാറാക്കി നോക്കാം. അതിനായി ഒരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കണം. കുറച്ച് അധികം നെയ്യ് നമ്മൾ ഒഴിക്കേണ്ടതാണ്. നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ നെയ്യ് നല്ലതുപോലെ ഉരുകിയതിന് ശേഷം അതിലേക്ക് നമുക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള റവ ഒന്ന് നല്ലതായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒക്കെ നല്ലതുപോലെ ഉരുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഒന്ന് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ നല്ലതുപോലെ മൂത്തതിന് ശേഷം നമുക്കിതിൽ നിന്ന് പൊരി മാറ്റാം. മുന്തിരിങ്ങയൊക്കെ ഇതുപോലെ വറുത്ത് പൊരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് റവ ഇട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇനി ഈ റവ നെയ്യിലിട്ട് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഗ്ലാസ് വെള്ളം അടുപ്പ് വെച്ച് നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഈ തിളപ്പിച്ച വെള്ളം നമുക്ക് ഈ റവയിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പൊ നല്ല മഞ്ഞ കളറുള്ള കേസ് നമുക്ക് തയ്യാറാക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ രണ്ട് കപ്പ് പഞ്ചസാര പൊടി ചേർത്ത് കൊടുക്കും. അതും കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി പഞ്ചസാര ഇതിലേക്ക് നല്ലതുപോലെ അലിഞ്ഞു വരണം. അലിഞ്ഞ് ഈ റവയിലൊക്കെ നല്ലതുപോലെ പൊരിക്കണം. ഇനി ഇത് ഈ റവ നല്ലതുപോലെ ഒന്ന് കട്ടിയായി വരണം. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഇന്ന് ഈ കേസരി തയ്യാറാക്കാൻ പോകുന്നത്. നമ്മുടെ റവയൊക്കെ നല്ലതുപോലെ തിളച്ചു വന്നിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഒന്ന് കട്ടിയായതിനു ശേഷം നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ കൂടി ചേർത്ത് ഈ ചേർത്ത് അത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിന്റെ റവയും ഒക്കെ നല്ലതുപോലെ കട്ടിയായി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് നെയ്യ് കൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ കേസരിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ വെന്ത് വരണം. നല്ലതായിട്ട് വെന്ത് ഇത് പാത്രത്തിന്റെ സൈഡിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ഒരു പരുവം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയുടെ പകുതി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ചേർത്ത് നല്ലതുപോലെ ഇളക്കാം. ഇനി നമുക്ക് ഈ സമയത്ത് നോക്കാം, മധുര ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പാത്രത്തിന്റെ സൈഡിൽ നിന്നൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ഈ കേസരി തയ്യാറാക്കേണ്ടത്. അത് നമ്മുടെ കേസരിയുടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. നല്ലൊരു പാത്രം എടുത്ത് അതിനകത്ത് നെയ്യ് ഒഴിച്ച് ഇനി ഇത് നല്ലതുപോലെ ഇതിനകത്തൊന്ന് തേച്ചു കൊടുക്കാം. ഒന്ന് കൈകൊണ്ട് നല്ലതുപോലെ ഈ പാത്രത്തിന് എല്ലാ സൈഡിലും പറ്റുന്ന രീതിയിൽ നെയ്യ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള കേസരി ഇതിലേക്ക് പൊരിച്ചു കൊടുക്കാം. ഇതിലേക്ക് നല്ലതുപോലെ ഒന്ന് തണുപ്പിച്ചെടുക്കാം. നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള കേസരി ഇതിനകത്തോട്ട് പൊരിച്ചു കൊടുക്കാം. നമ്മൾ കേസരി നമ്മൾ ഈ പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ബാക്കി വന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇതിന്റെ മുകളിലൊന്ന് നിരത്തി വയ്ക്കാം. ഇതിന്റെ മുകളിൽ നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് വയ്ക്കാം.
നമ്മുടെ സ്വാദിഷ്ടമായ കേസരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മുടെ വീടുകളിൽ ഗസ്റ്റ് ഒക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മധുര പലഹാരമാണ് ഈ കേസരി. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. താങ്ക് യു.